Hare Rama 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 Ram Hare Rama Hare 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 Krishna Hare Krishna Krishna Hare Krishna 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 Hare Krishna Hare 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 Rama Hare Hare Rama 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 Ram Hare Rama Hare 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 Krishna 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 Hare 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 Rama Hare Hare Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna Hare Krishna, Krishna Krishna Hare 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 Krishna Mataji Hare Krishna, Pranamam എല്ലാവർക്കും Mataji പ്രണാമം. കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭാഗവതം പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാന്തി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ. Hare Krishna ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാനിധം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാന്വിതം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനി. നമാചാര്യപാദായ നിതാകൃപപ്രദായിനേ ഗൗരഗദാമതായ നഗരഗ്രാമതാരിണേ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതിർ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. നമ്മൾ എത്രാമത്തെ ശ്ലോകം വരയ്ക്കാൻ നോക്കിയിരുന്നത്? 9ാമത്തെ ശ്ലോകമാണ് നോക്കേണ്ടത് അല്ലെ? ഇതില് അപ്പൊ ഇതിൽ എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മള് മയനെ പറ്റിയിട്ടാണ് പറഞ്ഞത് അല്ലെ? കടവനം കത്തിച്ചു കളഞ്ഞപ്പോ മയൻ രക്ഷപ്പെട്ടു. അത് ആരനുഗ്രഹം കൊണ്ടാണ്? ശരിക്കും ആരാണ്? കൃഷ്ണന് വന്നു കഴിഞ്ഞിട്ട് മയനെ വധിക്കണം എന്നായിരുന്നു. പക്ഷെ അർജുനന്റെ കീഴില് അഭയം പ്രാപിച്ചത് കൊണ്ട്, ഒരു ശുദ്ധ ഭക്തന്റെ കീഴിൽ അഭയം പ്രാപിച്ചത് കൊണ്ട് മയൻ രക്ഷപ്പെട്ടു. കാരണം എന്താണ്? ഭഗവാന് ഭക്തന്മാരോട് അത്രയും സ്നേഹവും വാത്സല്യവും ഒരു എന്താ പറയാ അപേക്ഷ തിരസ്കരിക്കാനായിട്ട് ഭഗവാന് സാധിക്കില്ല. അങ്ങനെയാണ് മയൻ രക്ഷപ്പെട്ടത്. അപ്പോ അതിന്റെ ആദരസൂചമായിട്ട് നന്ദി പ്രകടിപ്പിക്കാനായിട്ടാണ് ഭഗവാന്റെ ആജ്ഞപ്രകാരം എന്ത് ചെയ്തത്? ആ ഒരു സഭാമന്ദിരം യുധിഷ്ഠിരന് വേണ്ടിയിട്ട് പണിത് കൊടുത്തത്. പക്ഷെ അർജുനൻ ഒന്നും വേണ്ട എന്നാണ് പറയുന്നത് അല്ലെ? പ്രത്യുപകാരമായിട്ട്. അപ്പൊ ഒരു ഭക്തൻ ആരെ എന്ത് സഹായിക്കുകയാണ് എന്നുണ്ടെങ്കിലും തിരിച്ച് ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. അവരെന്താണ്? ഭഗവാന്റെ പ്രീതി മാത്രമാണ്. ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടിയിട്ടാണ് എല്ലാം ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കണം. ഹരേ കൃഷ്ണ. ഇനി അടുത്ത ശ്ലോകമാണ്, 9ാമത്തെ ശ്ലോകമാണ് കേട്ടോ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്തേജസാംഘ്രിമതന്മഖാർത്തം ആര്യോനുജസ്തവഗജായുധ സത്വവീര്യഃ തേനാഹൃതാ പ്രമദനാദമഘായ ഭൂപ. യന്മോചിതാസ്തദനയൻ ബലിമധ്വരേ തേ.
ഹരേ കൃഷ്ണ. യത് ആരുടെ തേജസ പ്രഭാവത്താൽ നൃപശിരക അംഗ്രീം ആരുടെ പാദങ്ങളാണോ രാജാക്കന്മാരുടെ ശിരസുകളാൽ ആരാധിക്കപ്പെടുന്നത് അവൻ അവൻ ആരുടെ പാദങ്ങളാണോ രാജാക്കന്മാരുടെ ശിരസുകളാൽ ആരാധിക്കപ്പെടുന്നത് അവൻ അഹൻ വധിച്ചു. മഖ അർത്ഥം യജ്ഞത്തിനായി. ആര്യക ആദരണീയനായ. അനുജക അനുജൻ. തവ അങ്ങയുടെ. ഗജ അയുധ 10,000 ആനകൾ. സത്വവീര്യക ശക്തിമത്തായ അസ്തിത്വം. തേന അദ്ദേഹത്താൽ. ആഹൃതാഹ ശേഖരിച്ച. പ്രമദനാഥഭൂത പ്രേതാദികളുടെ നാഥൻ മഹാഭൈരവൻ. മഖായ യജ്ഞത്തിനായി. ഭൂഭാഗ രാജാക്കന്മാർ. യത് മോചിതാഹ ആരാലാണോ മോചിപ്പിക്കപ്പെട്ടത്. തത് അനയൻ അവരെല്ലാവരും കൊണ്ടുവന്നു. ബലിം നികുതികൾ. അധ്വരെ സമർപ്പിച്ചു. തേ അങ്ങയുടെ. വിവർത്തനം. ശ്രീലപ്രപാദിക്ക് ജയ്. അവിടുത്തെ കൃപയാൽ 10,000 ആനകളുടെ ശക്തിയുള്ള അങ്ങയുടെ ആദരണീയനായ അനുജൻ നിരവധി രാജാക്കന്മാർ പാദസേവ ചെയ്യുന്ന ജരാസന്ധനെ വധിച്ചു. ഈ രാജാക്കന്മാരെല്ലാം ജരാസന്ധന്റെ മഹാഭൈരവ യജ്ഞത്തിനായി കൊണ്ടുവരപ്പെട്ടവരായിരുന്നു. എന്നാൽ അവരെല്ലാവരും ഇപ്രകാരം മോചിപ്പിക്കപ്പെട്ടു. അനന്തരം അവർ അങ്ങേക്ക് ഉപചാരമർപ്പിച്ചു. അതായത് ഈ ഭൈരവൻ എന്ന് പറയുന്നത് ശരിക്കും നമ്മളുടെ ഇത് പറയില്ലേ, മന്ത്രവാദം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഈ ഭൂതങ്ങളെയും പ്രേതങ്ങളെയൊക്കെ പൂജിക്കുന്നത്. അവരുടെ രാജാവാണ്, നാഥനാണ് മഹാഭൈരവൻ എന്ന് പറയുന്നത്. ഈ ഭൈരവ പൂജ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ദൈവമായിട്ട് ബന്ധപ്പെട്ടതല്ല. അപ്പൊ ഈ ജരാസന്ധൻ എന്തിനു വേണ്ടിയിട്ടാണ്? അങ്ങനത്തെ അസുരന്മാർക്കൊക്കെ അസുര ഗുണങ്ങളാണുള്ളത് അല്ലെ. അപ്പൊ അവരെന്താണ്, പണത്തിനും പദവിക്കും എല്ലാത്തിനും വേണ്ടിയിട്ടാണ് ഇത്തരം പൂജകൾ ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലും ഉണ്ടാവും പല തരത്തിലുള്ള ഇങ്ങനെ പേരുകൾ വെച്ചിട്ട് നമ്മൾ പൂജ ചെയ്യാറുണ്ട് അല്ലെ. അപ്പൊ അവർക്ക് വന്നു കഴിഞ്ഞിട്ട് പൊതുവേ നമ്മള് അമ്പലത്തിലേക്കാണെങ്കിൽ പൂവ് അങ്ങനെയൊക്കെയാണ് കൊണ്ടുപോവുക. അങ്ങനത്തെ സ്ഥലത്ത് എന്തായിരിക്കും മെയിനായിട്ട് വരുന്നത്? മാംസ ഭക്ഷണങ്ങളോ അല്ലാന്നുണ്ടെങ്കിൽ ഈ ഇത് വരില്ലേ ഡ്രിങ്ക്സ്, കള്ള് അങ്ങനത്തെ വെച്ചിട്ട് പൂജയൊക്കെ ചെയ്യുമല്ലോ. അങ്ങനത്തെ പൂജകളാണ് ഇങ്ങനെ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പൊ അങ്ങനത്തെ പൂജയാണ് ഭൈരവ പൂജ എന്ന് പറയുന്നത്. അപ്പൊ ജരാസന്ധൻ മഹാഭൈരവ. ഹരേ കൃഷ്ണ. മ്യൂട്ടിലാവണേ. ഹരേ കൃഷ്ണ. അപ്പൊ എന്താണ് ഈ ഭൈരവ പൂജയ്ക്ക് വേണ്ടിയിട്ട് നിറയെ ആൾക്കാരെ അവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അവരെയൊക്കെ ഇന്ന് ആരും ജോയിൻ ചെയ്തിട്ടില്ല അല്ലെ. കോഹോസ്റ്റ് ആക്കി കഴിഞ്ഞാല്, ആർക്കെങ്കിലും കോഹോസ്റ്റ് ആക്കി കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുമോ? രമാദേവി മാതാജി? ഇല്ല, അറിയില്ല. ഓക്കെ. ജസ്റ്റ് ആരെങ്കിലും ശബ്ദം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അവരാ ഇതിലൊന്ന് തൊട്ടിട്ട് കഴിഞ്ഞു കഴിഞ്ഞാല് മ്യൂട്ട് എന്ന് വരും. ആ മ്യൂട്ട് അപ്പൊ മ്യൂട്ട് ചെയ്താൽ മതി മാതാജി. അത്രേ ചെയ്യാനുള്ളൂ. അത്രയും ചെയ്യാം. ഞാനപ്പോ മതിയാക്കാം കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവരും ഒന്ന് ശബ്ദമില്ലാതിരിക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് എല്ലാവർക്കും കേൾക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഈ മഹാഭൈരവ യജ്ഞത്തിനായിട്ട് ഈ രാജാക്കന്മാരെയൊക്കെ അവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു അത്ര. അപ്പൊ എന്താണെന്നുണ്ടെങ്കിൽ അവർക്ക് മനുഷ്യരെ കൊല്ലാനും മടിക്കില്ല. അങ്ങനത്തെ ഇതാണ് ഈ ഭൈരവ പൂജ എന്നൊക്കെ പറയുന്നത്. എന്താ പറയാ, സാക്രിഫൈസ് എന്ന് പറയില്ലേ നമ്മള്, എന്താ ബലി കൊടുക്കുക എന്ന് പറയില്ലേ, അങ്ങനെയൊക്കെ ചെയ്യുന്നതാണ്. പക്ഷേ എന്നാൽ അവരെല്ലാവരും അപ്രകാരം മോചിപ്പിക്കപ്പെട്ടു. ഭഗവാൻ ജരാസന്ധനെ വധിച്ചപ്പോ എന്തായി, ആ രാജാക്കന്മാരെല്ലാം മോചിപ്പിക്കപ്പെട്ടു, അല്ലെങ്കിൽ അവരൊക്കെ ബലിയായിട്ട് പോയിണ്ടാവും എന്നുള്ളതാണ്. അനന്തരം അവർ അങ്ങേക്ക് ഉപചാരം അർപ്പിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഇതൊക്കെ ഇത് ആരാണ് ഇതെല്ലാം ഓർമ്മിക്കുന്നത്? ഹരേ കൃഷ്ണ. അർജുനൻ യുധിഷ്ഠിരനോട് പറയണം, ഭഗവാന്റെ തിരോധാനം കഴിഞ്ഞു കഴിഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഓർക്കുകയാണ്. ഭഗവാനും അർജുനും തമ്മിലുള്ള ബന്ധം വരുന്ന എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൽ ഓരോന്നായിട്ട് വരുന്നതാണ് അല്ലെ. ഇതിനു മുമ്പ് ദ്രൗപദിയുടെ ഇതാണ് മാരേജ്, ആ ഒരു സമയത്തിന്റെ കാര്യങ്ങൾ ആലോചിച്ചു. അത് കഴിഞ്ഞിട്ട് ഈ സംഭവങ്ങൾ ആലോചിച്ചു. ഇപ്പൊ എന്താണ്, ജരാസന്ധനെ വധിക്കുന്നതിനെ കുറിച്ചിട്ടാണ് ആലോചിക്കുന്നത്. ഭാവാർത്ഥം. ശ്രീലപ്രപാദിക്ക് ജയ്. മഗധയിലെ അതിശക്തനായ രാജാവായിരുന്നു ജരാസന്ധൻ. അദ്ദേഹത്തിന്റെ ജനനത്തെയും കർമ്മങ്ങളെയും സംബന്ധിച്ച പുരാവൃത്തവും അതിരസകരമാണ്. അദ്ദേഹത്തിന്റെ പിതാവ് ബൃഹദ്രഥ മഹാരാജാവും അതിസമൃദ്ധിയുള്ളവനും പ്രബലനുമായ മഗധ രാജാവായിരുന്നു. അപ്പൊ ജരാസന്ധന്റെ പിതാവാരാണ്? ബൃഹദ്രഥ രാജാവാണ്. അദ്ദേഹം മഗധ രാജാവാണ്, വളരെ പ്രബലനായിരുന്നു. എന്നാൽ കാശി രാജാവിന്റെ ഇരുപുത്രിമാരെ പ്രണയിച്ചുവെങ്കിലും അദ്ദേഹത്തിന് ഒരു പുത്രനും ഉണ്ടായിരുന്നില്ല. 2 രാജ്ഞിമാരിൽ നിന്നും പുത്രനെ ലഭിക്കാത്തതിനാൽ വളരെയധികം നിരാശനായി തീർന്ന രാജാവ് പത്നിമാരോടൊപ്പം കൊട്ടാരം ഉപേക്ഷിച്ച് തപസ് അനുഷ്ഠിക്കുവാൻ
വനത്തിലേക്ക് യാത്രയായി. എന്നാൽ വനത്തിൽ വെച്ച് ശ്രേഷ്ഠനായ ഒരു മഹർഷി പുത്രനുണ്ടാകുവാൻ അദ്ദേഹത്തെ അനുഗ്രഹിച്ച് ഒരു മാമ്പഴം രാജ്ഞിമാർക്ക് ഭക്ഷിക്കാനായി അദ്ദേഹത്തിന് നൽകി. അപ്രകാരം ചെയ്ത രാജ്ഞിമാർ താമസിയാതെ ഗർഭിണികളായി. രാജ്ഞിമാർ സന്താനങ്ങളെ ഗർഭം ധരിച്ചത് കണ്ട രാജാവ് അത്യധികം സന്തോഷവാനായി. എന്നാൽ പ്രസവം അടുത്തപ്പോൾ രാജ്ഞിമാർ ഒരു ശിശുവിനെ 2 അർദ്ധഭാഗങ്ങളായി പ്രസവിച്ചു. അതായത് ഓരോ രാജ്ഞിയുടെയും ഗർഭത്തിൽ നിന്നും ഒരു ഭാഗം വീതം. കാരണം ഒരു മാമ്പഴമാണ് കൊടുത്തിരുന്നത്, അത് 2 പേരാണ് കഴിച്ചത്. അതെ. അതുകൊണ്ട് മുഴുവൻ എന്തായി? കഴിച്ചു കഴിച്ചില്ല. 2 ഭാഗങ്ങളായി. കുട്ടി 2ആയി. അതായത് ഓരോ രാജ്ഞിയുടെയും ഗർഭത്തിൽ നിന്നും ഒരു ഭാഗം വീതം. ഒരു രാക്ഷസി പാർത്തിരുന്ന ആ വനത്തിൽ ഈ 2 ഭാഗങ്ങൾ ഉപേക്ഷിക്കും. ഇപ്പൊ ഇങ്ങനെ 2 ഭാഗങ്ങളായിട്ട് കുട്ടികളെ കിട്ടിയിട്ട് കാര്യമില്ല അല്ലെ? അപ്പൊ അവരെന്ത് അതെ. ചെയ്യുന്നു? അതിനെ ഉപേക്ഷിക്കുകയാണ്, വനത്തിൽ ഉപേക്ഷിക്കും. നവജാത ശിശുവിന്റെ കോമളമായ മാംസവും രക്തവും ലഭിച്ചതിൽ രാക്ഷസി സന്തോഷിച്ചു. കൗതുകത്താൽ അവൾ ഇരുഭാഗത്തെയും കൂട്ടിയോജിപ്പിച്ചു. അപ്പൊ രാക്ഷസിമാരെന്താണ്? മനുഷ്യമാംസം കഴിക്കുന്ന ആൾക്കാരാണ്. അതൊരു കുട്ടിയുടെ മാംസം എന്ന് പറയുമ്പോൾ അത്രയും കോമളാണ്, അത്രയും ടേസ്റ്റ് ആണ് അത്ര അതിന്. അപ്പൊ വളരെ സന്തോഷമായി. പക്ഷെ കണ്ടു കഴിയുമ്പോൾ 2 ഭാഗങ്ങളായിട്ടല്ലേ കാണുന്നേ? അതിനെ യോജിപ്പിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ ഈ ശിശു പൂർണ്ണനാവുകയും ജീവൻ പുനരാർജിക്കുകയും ചെയ്തു. അത് രണ്ടും കൂടി ചേർത്ത ഉടനെ ഇതാ അവർക്ക് അറിയണ്ടായിരുന്നില്ല. അപ്പൊ ഇവര് കൂട്ടിച്ചേർത്ത് വെച്ച ഉടനെ എന്താണ്? ആ കുട്ടി ഒരാളായിട്ട് മാറി ജീവൻ വന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഈ രാക്ഷസി ജര എന്ന് അറിയപ്പെട്ടിരുന്നു. അപ്പൊ ആ രാക്ഷസിയുടെ പേരാണ് ജര എന്ന്. പുത്രരഹിതനായ രാജാവിനോട് അനുകമ്പ തോന്നുകയാൽ അവർ രാജാവിന്റെ അടുക്കൽ ചെല്ലുകയും അദ്ദേഹത്തിന് സുന്ദരനായ പുത്രനെ സമ്മാനിക്കുകയും ചെയ്തു. പക്ഷെ അവർക്ക് നല്ലൊരു മനസ്സുള്ള രാക്ഷസിയാണ്, എന്തൊക്കെ പറഞ്ഞാലും. അത് കഴിഞ്ഞ് കുട്ടിക്ക് ജീവൻ വന്നു കഴിഞ്ഞപ്പോൾ കഴിക്കണം എന്ന് തോന്നുന്നില്ല. എന്താ ചെയ്യുന്നത്? ആ രാജാവിന് തന്നെ കൊണ്ടുവന്ന് കൊടുക്കുകയാണ്, സമ്മാനിക്കുകയാണ്. രാക്ഷസിയിൽ സന്തുഷ്ടനായ രാജാവ് അവരുടെ ആഗ്രഹപ്രകാരമുള്ള എന്തെങ്കിലും പാരിതോഷികം നൽകുവാൻ ആഗ്രഹിച്ചു. ആ ശിശുവിന് തന്റെ നാമവുമായി ബന്ധപ്പെടുത്തി ഒരു നാമം നൽകുവാനുള്ള അവരുടെ ഇംഗിതം അറിയിക്കുകയും അപ്രകാരം ആ ശിശു ജര എന്ന രാക്ഷസിയാൽ സന്ധിപ്പിച്ചത് അഥവാ യോജിപ്പിച്ചത് എന്ന അർത്ഥത്തിൽ ജരാസന്ധൻ എന്ന നാമകരണം ചെയ്യപ്പെടുകയും ചെയ്തു. എങ്ങനെയാണ് ജരാസന്ധന്റെ പേര് വന്നതെന്ന് മനസ്സിലായോ? അപ്പൊ എന്താണ്? ആ സ്ത്രീയുടെ ആഗ്രഹമായിരുന്നു, രാക്ഷസിയുടെ ആഗ്രഹമായിരുന്നു, എന്റെ പേരുമായി ബന്ധപ്പെട്ടിട്ട് വേണം ഈ കുട്ടിക്ക് പേര് എന്നുള്ളത്. അങ്ങനെയാണ് ജരാസന്ധൻ എന്നുള്ള പേര് വന്നിട്ടുള്ളത്. വാസ്തവത്തിൽ ഈ ജരാസന്ധൻ വിപ്രജിത്തി എന്ന ദാനവന്റെ അവിഭാജ്യ ഘടകങ്ങളിൽ ഒരുവനായി ജന്മം കൊണ്ടവനായിരുന്നു. ഏത് ദിവ്യപുരുഷന്റെ അനുഗ്രഹത്താലാണോ രാജ്ഞിമാർ ശിശുവിനെ ഗർഭം ധരിച്ചത്, ചണ്ഡകൗശികൻ എന്നറിയപ്പെടുന്ന ആ മഹർഷി പിതാവായ ബൃഹദ്രഥനോട് ആ ശിശുവിനെ കുറിച്ച് പ്രവചിച്ചിരുന്നു. അപ്പൊ എന്താ പറയുന്നത് എന്നുണ്ടെങ്കിൽ, ഇപ്പോ ഈ ഒരു ദിവ്യപുരുഷനാണല്ലോ മാമ്പഴം കൊടുത്തത്, അയാളുടെ പേരാണ് ചണ്ഡകൗശികൻ. അപ്പൊ ആ മഹർഷി ആദ്യം തന്നെ ഈ ബൃഹദ്രഥൻ എന്ന് പറഞ്ഞോട് ഈ ശിശുവിനെ കുറിച്ച് പ്രവചിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ആസുരീയ ഗുണങ്ങൾ ജരാസന്ധനിൽ ജന്മന ആവേശിതമായിരുന്നതിനാൽ സ്വാഭാവികമായി അയാൾ സർവ്വഭൂതഗണങ്ങളുടെയും ആസുരീകരായ വ്യക്തികളുടെയും പ്രഭുവായ മഹാദേവന്റെ മഹാഭക്തനായി തീർന്നു. അപ്പൊ എന്താണ്? എപ്പോഴും ഭൂതഗണങ്ങൾ ഉണ്ടാവും അല്ലേ? ആരുടെ കൂടെ? മഹാദേവന്റെ കൂടെ. എപ്പോഴും മഹാദേവനെ പൂജിക്കുന്ന ഒരാളാണ്. അസുര ഗുണങ്ങളാണ്. അസുരന്മാർ എപ്പോഴും ആരാണ്? ശിവനെ പ്രാർത്ഥിക്കും എന്നാണ് പറയുന്നത്, മഹാദേവനെ പ്രാർത്ഥിക്കും എന്നാണ് പറയുന്നത്. പൂജ ചെയ്യും, അതുപോലെ അദ്ദേഹത്തിന് തപസ് ചെയ്യും, വേഗത്തില് പ്രസാദിക്കും. ആര്? മഹാദേവൻ. അതുകൊണ്ടാണ് എല്ലാവരും മഹാദേവന്റെ അടുത്ത് വേഗം പോകുന്നത്. രാവണൻ മഹാശിവഭക്തനായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു രാജാവ് ജരാസന്ധനും. താൻ തടവിലാക്കിയിരുന്ന എല്ലാ രാജാക്കന്മാരെയും മഹാഭൈരവന്, ശിവന് ബലിയർപ്പിക്കുക ജരാസന്ധന്റെ പതിവായിരുന്നു. അപ്പൊ എന്താന്ന് കണ്ടോ ചെയ്യുന്നത്? തടവിലാക്കിയ രാജാക്കന്മാരെ എല്ലാം ഓരോരുത്തരെ 7 ബലി കൊടുക്കും. തന്റെ സേനാബലത്താൽ അയാൾ നിരവധി നാട്ടുരാജാക്കന്മാരെ പരാജിതരാക്കുകയും മഹാഭൈരവന് ബലിയർപ്പിക്കാനായി അവരെ തടവിലാക്കുകയും ചെയ്തിരുന്നു. ജരാസന്ധൻ എന്ന് പറയുമ്പോൾ അത്രയും ശക്തിയാണ്, ഒരാൾക്ക് തോൽപ്പിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അയാൾ പോയി ഏത് രാജ്യങ്ങളെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചു കഴിഞ്ഞാലും അയാൾക്കാണ് ചെയ്യേണ്ടാവുക. അപ്പൊ അവിടുത്തെ രാജാവിനെ പിടിച്ചു കെട്ടിക്കൊണ്ടിട്ട് എന്ത് ചെയ്യും? ബലി കൊടുക്കും. മഗധ എന്ന് മുമ്പ് അറിയപ്പെട്ടിരുന്ന ഇപ്പോഴത്തെ ബീഹാർ പ്രവിശ്യയിൽ മഹാഭൈരവന്റെ അഥവാ കാലഭൈരവന്റെ നിരവധി ഭക്തന്മാരുണ്ട്. നമ്മളുടെ നാട്ടിലധികം കേൾക്കില്ല അല്ലെ? കാലഭൈരവൻ എന്ന് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ട്, അറിയില്ല. നാട്ടിലുണ്ടോ അറിയില്ല. ഈ തമിഴ്നാട്ടില് എല്ലായിടത്തും ഉണ്ടാവും കേട്ടോ. ശരിക്കും ഞങ്ങളുടെ തൊട്ട് മുമ്പിൽ തന്നെ ഉള്ളത് ഇതിന്റെ ഭൈരവന്റെ. ഇവിടെ എല്ലാ അമ്പലങ്ങളിലും, തമിഴ്നാട്ടിലെ എല്ലാ അമ്പലങ്ങളിലും കാലഭൈരവന്റെ പ്രതിഷ്ഠയുണ്ടാവും. അവിടെ ഉണ്ട് അല്ലെ? നാട്ടിലുണ്ട് അല്ലെ? ശ്രീകൃഷ്ണന്റെ മാതുലനായ കംസന്റെ ബന്ധുവായിരുന്നു ജരാസന്ധൻ. അപ്പൊ കംസന്റെ ബന്ധുവാണ് ആര്? ജരാസന്ധൻ.
ആകയാൽ കംസന്റെ മരണശേഷം ജരാസന്ധൻ ശ്രീകൃഷ്ണന്റെ ഒരു വലിയ ശത്രുവായി തീർന്നു. അപ്പൊ അവര് കംസനും ജരാസന്ധനും ബന്ധുക്കളായിരുന്നു. അപ്പൊ കംസനെ കൊന്നില്ലേ, അപ്പൊ അതുകൊണ്ട് എന്തായി, ജരാസന്ധന് കൃഷ്ണൻ ആരായി, ശത്രുവായിട്ട് മാറി എന്നാണ് ശത്രുവായി. പറയുന്നത്. ശ്രീകൃഷ്ണനും ജരാസന്ധനും തമ്മിൽ നിരവധി യുദ്ധങ്ങൾ ഉണ്ടായി. ശ്രീകൃഷ്ണ ഭഗവാൻ ജരാസന്ധന്റെ സേനാംഗങ്ങളെ വധിക്കാതെ ജരാസന്ധനെ മാത്രം വധിക്കുവാൻ ആഗ്രഹിച്ചു. അപ്പൊ എന്തുകൊണ്ടാണ്? ഭഗവാന് ബാക്കിയുള്ളവരൊന്നും കൊല്ലാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. അവരൊക്കെ ആരാണ്? നിർദോഷികളാണ്, അല്ലെ, ഇന്നസെന്റ് ആണ്. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ എന്താണ് വിചാരിച്ചത്? ജരാസന്ധനെ മാത്രം കൊല്ലണം എന്നുള്ളതാണ്. ആകയാൽ അയാളെ വധിക്കുവാനായി ഒരു പദ്ധതി ആസൂത്രണം ചെയ്തു. ശ്രീകൃഷ്ണനും ഭീമനും അർജുനനും പാവപ്പെട്ട ബ്രാഹ്മണരുടെ വേഷത്തിൽ രാജാവ് ജരാസന്ധനെ സമീപിച്ച് ദാനം യാചിച്ചു. ജരാസന്ധന് ബ്രാഹ്മണർക്ക് ഒരിക്കലും ദാനം നിഷേധിച്ചിരുന്നില്ല. മാത്രവുമല്ല നിരവധി യജ്ഞങ്ങളും അനുഷ്ഠിച്ചിരുന്നു. എങ്കിലും അയാൾ ഭക്തിയുത സേവനത്തിന്റെ സമാന നിലയിൽ അല്ലായിരുന്നു. അവിടെ എന്താണ്, യജ്ഞങ്ങളൊക്കെ നടത്തുന്ന ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് ദാനങ്ങൾ ആരും ബ്രാഹ്മണന്മാർ വന്ന് ദാനം ചോദിച്ചാൽ ഒരിക്കലും ഇല്ല എന്ന് പറയില്ല അത്രേ. ശ്രീകൃഷ്ണ ഭഗവാനും അർജുനനും ഭീമസേനനും ജരാസന്ധനുമായി യുദ്ധത്തിൽ ഏർപ്പെടണമെന്ന തങ്ങളുടെ ആവശ്യം ഉന്നയിക്കുകയും ജരാസന്ധൻ ഭീമസേനോട് മാത്രമേ യുദ്ധത്തിൽ ഏർപ്പെടുകയുള്ളൂ എന്ന വ്യവസ്ഥയിൽ തീരുമാനമാവുകയും ചെയ്തു. അപ്പൊ ഇവര് ബ്രാഹ്മണർ പോയിട്ട് എന്താണ് ചോദിക്കുന്നത്? ദാനം. അവരോട് യുദ്ധം ചെയ്യണം. ഓക്കെ. അപ്പൊ ശ്രീകൃഷ്ണനെ കണ്ടുകഴിഞ്ഞാൽ വളരെ ചെറുതാണ്, അർജുനനും അല്ലെ, ഭീമസേനോ നല്ല ആൾക്കുണ്ട്. അപ്പൊ ജരാസന്ധനാണെന്നുണ്ടെങ്കിൽ തുല്യ യോഗ്യതയുള്ള ആൾക്കാരോടാണ് യുദ്ധം ചെയ്യുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ കാണുമ്പോ ഇത്തിരി ഭേദം ആരാണ്? ഭീമസേനാണ്, അല്ലെ. അപ്പൊ ഭീമസേനോട് മാത്രമാണ് യുദ്ധത്തിൽ ഏർപ്പെടുകയുള്ളൂ എന്ന വ്യവസ്ഥയിൽ തീരുമാനമാവുകയും ചെയ്തു. അങ്ങനെ അവരെല്ലാം ജരാസന്ധന്റെ അതിഥികളും യോദ്ധാക്കളുമായിരുന്നു. ഭീമനും ജരാസന്ധനും തമ്മിൽ അനേക ദിവസം തുടർച്ചയായി യുദ്ധം ചെയ്തു. ജരാസന്ധനെ വധിക്കുവാൻ കഴിയാത്തതിൽ ഭീമസേനൻ നിരാശനായി തീർന്നു. എന്നാൽ ശിശുവായിരുന്നപ്പോൾ ജരാസന്ധനെ കൂടിയോജിപ്പിച്ചതിനെ കുറിച്ചുള്ള സൂചന ശ്രീകൃഷ്ണൻ ഭീമസേനനെ നൽകി. അപ്പൊ എന്താണ് കൂടിയോജിപ്പിച്ചതിനെ തിരിച്ചു കഴിഞ്ഞാൽ എന്താവും? മരിക്കും, അല്ലെ. ഹരേ കൃഷ്ണ. എന്നാൽ അതിൻ പ്രകാരം ഭീമസേനൻ എന്ത് ചെയ്യുന്നു? ജരാസന്ധനെ വീണ്ടും രണ്ടായി വലിച്ചു കീറുകയും അപ്രകാരം അവനെ വധിക്കുകയും ചെയ്തു. മഹാഭൈരവന് ബലി കൊടുക്കാൻ തടങ്കൽ പാളയത്തിൽ തടവിലാക്കപ്പെട്ടിരുന്ന എല്ലാ രാജാക്കന്മാരെയും ഭീമൻ അപ്രകാരം സ്വതന്ത്രനാക്കി. പാണ്ഡവരോട് കടപ്പാട് തോന്നിയ അവരെല്ലാം മഹാരാജാവ് യുധിഷ്ഠിരന് ഉപചാരം അർപ്പിച്ചു. അപ്പൊ ഒരുപാട് രാജ്യങ്ങൾ കീഴടക്കി അവരൊക്കെ ബലി കൊടുക്കാനായിട്ട് കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു, അല്ലെ. അവരൊക്കെ മോചിപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇനി അടുത്ത ശ്ലോകം. അപ്പൊ ജരാസന്ധന്റെ കഥയിൽ നമ്മൾ എന്താ പഠിക്കേണ്ടത്? എത്ര ശക്തി ഉണ്ടായിട്ട് നമുക്ക് കാര്യമില്ല. നമ്മുടെ ശക്തി ആയാലും എന്തിനായാലും എന്തിനു വേണ്ടി ഉപയോഗിക്കണം? നല്ല കാര്യങ്ങൾക്ക് ആയിട്ട്, ഭഗവാനെ പ്രീതിപ്പെടുത്തുന്ന രീതിയിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കണം. അല്ലെങ്കിൽ അവസാനം എന്താ ഉണ്ടാവുക? നാശമുണ്ടാവും എന്നുള്ളതാണ് നമ്മൾ പഠിക്കേണ്ടത്. അപ്പം രാവണനാണെങ്കിലും അത് തന്നെയാണല്ലോ. രാവണനെ തോൽപ്പിക്കാനായിട്ട് ഒരാളുണ്ടായിരുന്നു. എത്ര മനോഹരമായിട്ടുള്ള ഒരു സ്ഥലത്ത് കേറി തിരിച്ചിട്ട് കാണിക്കുന്നു പറഞ്ഞ് ജരാസന്ധനെ കൊല്ലാല്ലേ. ഹരേകൃഷ്ണ, മനസ്സിലായില്ലേ മാതാജി? കുരുക്ഷേത്ര യുദ്ധത്തിലാണോ മാതാജി ജരാസന്ധനെ കൊന്നത്? അല്ലല്ല, 16 തവണ പോയിട്ട് വന്നിട്ടാണല്ലോ നടക്കുന്നത് ഈ യുദ്ധം. ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. ആദ്യത്തെ തവണ ഭഗവാൻ വിട്ടിട്ട് പോവാണ് ചെയ്യുന്നത്. എന്നിട്ട് ഭഗവാൻ ഒളിച്ചോടി എന്നൊക്കെ നമ്മൾ പറയും സാധാരണ. ജരാസന്ധനെ തോൽപ്പിക്കാൻ സാധിച്ചില്ല ഭഗവാൻ. അതൊക്കെ ഭഗവാന്റെ ലീലയാണ് കേട്ടോ. ഇത് അപ്പോഴത്തെ കുരുക്ഷേത്ര യുദ്ധവും ഇതുമായിട്ട് ഒരു ബന്ധമില്ല കേട്ടോ. ഇത് യാദവന്മാരുമായിട്ടുള്ള ഒരു ഇതാണ് വരുന്നത്. അതായത് കംസനെ കൊന്നതിന് ശേഷം ഉള്ള ആ ഒരു ഇതാണ് കാണിക്കുന്നത്. പത്ന്യാസ്തവാദിമഖ ക്ലപ്തമഖാഭിഷേക ശ്ലാഘിഷ്ടചാരുകപരം കിതവൈ സഭായാം പൃഷ്ടം വികീര്യ പദയോ പതിതാശ്രുമുഖ്യ യസ്തസ്ത്രിയോ കൃതകലേ വിമുക്തകേശാഃ
यस्तस्त्रियो कृतस्तेषु विमुक्तकेशाः മുക്തകേശാः. ഭഗവതി വാസ്തേതായ. ഹരേ കൃഷ്ണ. പത്നി പത്നിയുടെ തവ അങ്ങയുടെ അതിമക മഹത്തായ യജ്ഞാനുഷ്ഠാന വേളയിൽ സപ്ത ഒരുങ്ങി മഹാ അഭിഷേക അത്യന്തം പവിത്രമാക്കപ്പെട്ട ശ്ലാഘിഷ്ട അങ്ങനെ മഹനീയമായ ചാരു മനോഹരമായ കപരം മുടിക്കെട്ട് ഹിതവൈഹി ഖലന്മാരാൽ സഭായ മഹാസദസ്സിൽ സ്പൃഷ്ടം പിടികൂടിയ ശേഷം വികീര്യ അഴിക്കപ്പെട്ട പദയോഹോ പാദങ്ങളിൽ പതിത അശ്രുമുഖ്യ നേത്രങ്ങളിൽ അശ്രുക്കളോടുകൂടി പതിച്ചവളുടെ യഹ് അദ്ദേഹം തത് അവരുടെ സ്ത്രീയക പത്നിമാർ അകൃത ആയിത്തീർന്നു. ഹത ഈശ ഭർത്തൃഹീനരായി വിമുക്തകേശാക കെട്ടഴിഞ്ഞ മുടി. വിവർത്തനം ശ്രീല പ്രപാദിക്ക് ജയ്. മഹത്തായ രാജസൂയ യജ്ഞാനുഷ്ഠാനത്തിനായി അലങ്കരിച്ച് പരിശുദ്ധമാക്കിയിരുന്ന അങ്ങയുടെ രാജ്ഞിയുടെ കേശഭാരം അഴിക്കാൻ ധൈര്യപ്പെട്ട ഖലന്മാരുടെ പത്നിമാരുടെ മുടി അഴിപ്പിച്ചതും അവിടുന്ന് മാത്രമായിരുന്നു. ആ സമയം നയനങ്ങളിൽ അശ്രുക്കളോടുകൂടി അവൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദങ്ങളിൽ പതിച്ചു. യുധിഷ്ഠിരനോടാണ് പറയുന്നത് അല്ലെ, പറയണ അങ്ങയുടെ ഭാര്യയുടെ എന്നാണ് പറയുന്നത്, നോക്കിക്കോളൂ. അപ്പൊ അതില് നിയമം എന്തായിരുന്നു? ഓരോ കൊല്ലം ദ്രൗപദി ഓരോരുത്തരുടെ ഭാര്യയാണ് ആവുക. അപ്പൊ ആ സമയത്ത് മറ്റുള്ളവരെല്ലാം അതായത് സഹോദര തുല്യരായിട്ട് കാണണം എന്നുള്ളതാണ്. അതായത് തന്റെ സഹോദരിയായിട്ട് വേണം ആരെ കാണാനായിട്ട്? ദ്രൗപദിയെ കാണാനായിട്ട്. അതായിരുന്നു റൂള്. അതാണ് ഇപ്പൊ യുധിഷ്ഠിരനോട് എന്താ പറയണേ നോക്കൂ. അലങ്കരിച്ച് പരിശുദ്ധമാക്കിയിരുന്ന അങ്ങയുടെ രാജ്ഞിയുടെ എന്നാണ്, യുധിഷ്ഠിരന്റെ ഭാര്യയായിട്ടാണ് പറയുന്നത്. അങ്ങയുടെ രാജ്ഞി എന്നാണ് പറയുന്നത്, എന്റെ ഭാര്യ എന്നല്ലല്ലോ പറയുന്നത്. കണ്ടോ? അങ്ങയുടെ രാജ്ഞിയുടെ കേശഭാരം അഴിക്കാൻ ധൈര്യപ്പെട്ട കലന്മാരുടെ പത്നിമാരുടെ മുടി അഴിപ്പിച്ചതും അവിടുന്ന് മാത്രമായിരുന്നു. ഭാവാർത്ഥം ശ്രീല. അതായത് സാധാരണ കേശഭാരം അഴിക്കാൻ ധൈര്യപ്പെട്ട കലന്മാർ ആരാണ് ഇവിടെ? കലന്മാര്? പിന്നിലുള്ളത് ദുര്യോധനൻ. അവരൊക്കെ ഭാര്യമാരുടെ അവരൊക്കെ ഭാര്യമാരുടെ മുടി അഴിയേണ്ടി വന്നു അല്ലെ? അതാണ് പറയുന്നത്. ഈ ഭർത്താക്കന്മാർ മരിച്ചു കഴിയുമ്പോഴാണ് കേട്ടോ ഈ മുടി അഴിക്കണത്, അഴിച്ച് ആ ഒരു അവസ്ഥ വരുന്നത്. അതാണ് പറയുന്നത് കലന്മാരുടെ പത്നിമാരുടെ മുടി അഴിപ്പിച്ചു എന്ന് പറഞ്ഞെങ്കിൽ മറ്റൊരു മരണം സംഭവിച്ചു എന്നർത്ഥം. ഭാവാർത്ഥം ശ്രീല പ്രപാദിക്ക് ജയ്. രാജസൂയ യജ്ഞത്തിലെ ആചാര ആഘോഷത്തിൽ പവിത്രമാക്കപ്പെട്ട മനോഹരമായ മുടിക്കെട്ടാണ് രാജ്ഞി ദ്രൗപദിക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ ചൂതുകളിൽ ദ്രൗപദിയെ നഷ്ടമായപ്പോൾ അവളെ അപമാനിതയാക്കാനായി ദുശാസനൻ പുകഴ്പ്പെട്ട അവളുടെ കേശത്തെ സ്പർശിച്ചു. ദ്രൗപദിയാകട്ടെ ശ്രീകൃഷ്ണ ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ അഭയം പ്രാപിച്ചു. ആകയാൽ കുരുക്ഷേത്ര യുദ്ധഫലമായി ദുശാസനന്റെയും കൂട്ടരുടെയും പത്നിമാരുടെയും എല്ലാം മുടിക്കെട്ടുകൾ അഴിക്കപ്പെടണമെന്ന് ഭഗവാൻ തീരുമാനിച്ചു. അപ്രകാരം കുരുക്ഷേത്ര യുദ്ധാനന്തരം ധൃതരാഷ്ട്രരുടെ സർവപുത്രന്മാരും പൗത്രന്മാരും വധിക്കപ്പെടുകയാൽ ആ കുലത്തിലെ എല്ലാ സ്ത്രീജനങ്ങളും വിധവകളായി അവരുടെ മുടിക്കെട്ടുകൾ അഴിച്ചിടേണ്ടി വന്നു. ആ കർമ്മങ്ങൾ ചെയ്യണതിന് മുമ്പ് അത് മുടി അഴിപ്പോഴും ബ്രാഹ്മിൻസിനാ ചിട്ടയുണ്ട്, മുടി അഴിക്കണം എന്നുള്ളതുണ്ടാവും. ആ കർമ്മങ്ങൾ ചെയ്യില്ല. കൊടുത്തോ ശ്രീദേവിക്ക്? അന്യത ഭഗവാന്റെ മഹാഭക്തയെ ദുശാസനൻ അപമാനിച്ചതിനാൽ എല്ലാ പത്നിമാരും വിധവകളായി തീർന്നു. ഹരേ കൃഷ്ണ. എല്ലാവരും ഒന്ന് മ്യൂട്ടിലിരിക്കണം. ഏത് ദുർമാർഗിയും തന്നെ അപമാനിക്കുന്നത് ഭഗവാന് പൊറുക്കാൻ കഴിയും. കാരണം പിതാവ് പുത്രനിൽ നിന്നുള്ള അധിക്ഷേപങ്ങളെ പോലും സഹിക്കുന്നു. പക്ഷെ സ്വഭക്തരെ അപമാനിക്കുന്നത് ഭഗവാൻ ഒരിക്കലും ക്ഷമിക്കുകയില്ല. ഒരു മഹാത്മാവിനെ അപമാനിക്കുക വഴി ഒരുവൻ സത്പ്രവൃത്തികളുടെ എല്ലാ ഫലങ്ങളും ആശീർവാദങ്ങളും നഷ്ടപ്പെടുത്തുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാന്റെ മഹാഭക്തയെ ദുശാസനൻ അപമാനിച്ചു എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് എന്താണ്? കുരുവംശത്തിലെ എല്ലാ പത്നിമാരും വംശം തന്നെ നശിച്ചു എന്നുള്ളതാണ്. ഒരാളുടെ തെറ്റിന് അനുഭവിച്ചത് ആരാണ്? ഫുൾ വംശം അനുഭവിക്കേണ്ടി വന്നു അല്ലെ? അതാണ് ഇവിടെ പറയുന്നത്. ഒരു വംശത്തിലെ എല്ലാ പത്നിമാരും വിധവകളായി തീർന്നു. ഏത് ദുർമാർഗിയും തന്നെ അപമാനിക്കുന്നത് ഭഗവാന് പൊറുക്കാൻ കഴിയും. കാരണം പിതാവ് പുത്രനിൽ നിന്നുള്ള അധിക്ഷേപങ്ങളെ പോലും സഹിക്കുന്നു. പക്ഷെ സ്വഭക്തരെ അപമാനിക്കുന്നത് ഭഗവാൻ ഒരിക്കലും ക്ഷമിക്കുകയില്ല. അപ്പൊ ഇതിൽ നിന്ന് എന്താ പറയുന്നത്? ഒരിക്കലും ഭഗവാൻ സ്വഭക്തരെ അപമാനിക്കുന്നത് ക്ഷമിക്കില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഒരു മഹാത്മാവിനെ അപമാനിക്കുക വഴി ഒരുവൻ സത്പ്രവൃത്തിയുടെ എല്ലാ ഫലങ്ങളും ആശീർവാദങ്ങളും നഷ്ടപ്പെടുത്തുന്നു. അപ്പൊ അതാണ് നമ്മൾ നന്നായിട്ട് ഒരു തോട്ടുണ്ടാക്കി അതിലൊരുപാട് മരങ്ങള് അതെല്ലാം വെച്ച് പിടിപ്പിച്ച് മനോഹരമായിട്ട് വേലി കയറ്റി നമ്മൾ സംരക്ഷിക്കുന്ന ഒരു ഇതിലേക്ക് തോട്ടത്തിലേക്ക് ഒരു മതയാന് കയറി വന്ന എന്താ ഉണ്ടാവുക?
ഒരു നിമിഷത്തിൽ എല്ലാം എല്ലാം നശിക്കും അല്ലെ. എന്തൊക്കെയാ ചെയ്യാന്ന് പറയാൻ പറ്റില്ല. കഴിക്കാൻ വേണ്ടിയിട്ടല്ല, എല്ലാത്തിനും നശിപ്പിച്ചിടും. അതുപോലെയാണിത്. ഏതെങ്കിലും നമ്മൾ വൈഷ്ണവ അപരാധം എന്ന് പറയുന്നത് ആരെങ്കിലും നമ്മള് അറിയാതെ അപമാനിച്ചാൽ പോലും അതിന് ഇതില്ല എന്നുള്ളതാണ്. അപ്പൊ ഭഗവാനെ നമ്മൾ എന്തെങ്കിലും തെറ്റ് പറയുകയാണ്, ഭഗവാൻ ശരിയല്ല, അങ്ങനത്തെ കാര്യങ്ങൾ ഭഗവാനോടുള്ള അപരാധങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മൾ നാമം ജപിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഫലങ്ങൾ അതുകൊണ്ട് അത് മാറും. ഹരികൃഷ്ണ മന്ത്രം ആത്മാർത്ഥമായിട്ട് ജപിച്ചാൽ മതി, തെറ്റ് പറ്റി എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നാമം ജപിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ അതിന് ക്ഷമിക്കും എന്നുള്ളതാണ്. പക്ഷെ ഭഗവാന്റെ ഭക്തന്മാരോടുള്ള അപരാധത്തിന് ഒരു പരിഹാരവും ഇല്ല, അതിന് എന്തായാലും പനിഷ്മെന്റ് ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ എങ്ങനെയാണ് അതിൽ നിന്ന് ഒഴിവാകാൻ പറ്റുക? ആ ഭക്തൻ തന്നെ ഭഗവാനോട് അഭ്യർത്ഥിക്കണം. എന്താണ്? എനിക്ക് വിരോധമില്ല, അവരെ എന്താണ് തെറ്റ്, അവരെ ശിക്ഷിക്കരുത് എന്ന് ആ ഭക്തന്റെ അഭ്യർത്ഥന മാത്രമാണ്. ഇപ്പൊ നമ്മൾ അറിയാം അല്ലെ, ദുർവാസ മഹർഷി എന്താണ് സുദർശന ചക്രം പിന്നാലെ പോയി അവസാനം ഭഗവാന്റെ അടുത്തെത്തിയപ്പോ ഭഗവാൻ പറഞ്ഞത് എനിക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല, അംബരീഷ് മഹാരാജാവിന്റെ അടുത്ത് പോകൂ, അദ്ദേഹം ക്ഷമിക്കുകയാണെങ്കിൽ മാപ്പ് തരാം എന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ അല്ലാതെ വേറെ വഴിയില്ല എന്നുള്ളതാണ്. ഭഗവാൻ ഒരിക്കലും ക്ഷമിക്കില്ല എന്നുള്ളതാണ്. ശ്ലോകം 11. സമയം എത്രയായി? ഹരേ കൃഷ്ണ. 10 മിനിറ്റ് ഉണ്ട് മാതാജി. ഓക്കെ. അപ്പൊ ഈ ഒരു ശ്ലോകം കൂടി നമുക്ക് അവസാനിപ്പിക്കാം അല്ലെ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. യോനോ ജുഗോപവന ഏത്യ ദുരന്ത കൃച്ചാത് ദുർവാസസോരി രചിത ദയുദാഗ്ര ഭൂക്യ യാഗാനശിഷ്ടമുപയുജ്യ യദസ്ത്രിലോകീം തൃപ്താമംസ്തസലിലേ വിനിമഗ്ന സംഘഃ ഹരേ കൃഷ്ണ. ആരാണോ നഖ നമുക്ക് ചുക്കോപ്പ സംരക്ഷണം നൽകി വനത്തിൽ ഏത്യ പ്രവേശിച്ച് ദുരന്ത അപകടകരമായ കൃച്ഛ്രാദ് ബുദ്ധിമുട്ട് ദുർവാസമുനിയുടെ അരീശത്രു രചിതാത് കെട്ടിച്ചമിച്ച് ആയുധ 10,000 അഗ്രബുക്ക് മുൻപായി ആഹരിക്കുന്ന യഹ് ആ വ്യക്തി ശാഖ അന്ന ശിഷ്ടം ഉച്ഛിഷ്ടം ഉപയുജ്യ സ്വീകരിക്കയാൽ യഥ തന്നിമിത്തം ത്രിലോകങ്ങളും തൃപ്തരായി അമംസ്ത മനസ്സിൽ കരുതി സലിലെ ജലത്തിലായിരിക്കുന്ന വേളയിൽ വിനിമഗ്ന സംഘ എല്ലാവരും ജലത്തിൽ മഗ്നരായി. വർത്തനം ശിലപ്രപാദിക്ക് തന്റെ 10,000 ശിഷ്യന്മാരോടൊത്ത് ഭക്ഷിക്കുന്ന ദുർവാസ മുനി നമ്മുടെ ശത്രുക്കളുടെ ഉപജാപത്തിന്റെ ഫലമായി വനവാസ കാലത്ത് നമ്മെ അപകടകരമായ പ്രതിസന്ധിയിലാക്കി. ഇനി അടുത്തത് പറയാണ്. ഇപ്പം ആദ്യം പറഞ്ഞത് എന്താണ്? ഇപ്പോ ആ ദ്രൗപദി വസ്ത്രക്ഷേപം പറഞ്ഞു അല്ലെ. അത് കഴിഞ്ഞിട്ട് ദുർവാസാവിനെ പറ്റിയിട്ട് പറയാണ്. എത്ര ശിഷ്യന്മാരാണ് ഉള്ളത്? 10,000 ശിഷ്യന്മാരോടൊത്താണ് ദുർവാസ മുനി ഉള്ളത്. അപ്പൊ എന്താണ്? നമ്മുടെ ശത്രുക്കളുടെ ഉപജാപത്തിന്, അതാണ് ധൃതരാഷ്ട്രമൊക്കെയാണ് അതിന് പ്രേരിപ്പിക്കുന്നത്. അപ്പൊ വനവാസക്കാലത്ത് നമ്മെ അപകടകരമായ പ്രതിസന്ധിയിലാക്കി. അപ്പോഴവിടുന്ന് ശ്രീകൃഷ്ണ ഭഗവാൻ ഭക്ഷണത്തിന്റെ അവശിഷ്ടം മാത്രം സ്വീകരിച്ച് നമ്മെ രക്ഷിച്ചു. അവിടുന്ന് പ്രകാരം ഭക്ഷണം സ്വീകരിക്കുകയാൽ നദിയിൽ സ്നാനം ചെയ്തുകൊണ്ടിരുന്ന മുനിഗണങ്ങൾക്ക് സമൃദ്ധമായി ഭോജനം കഴിച്ച പ്രതീതി ഉണ്ടായി. മാത്രമല്ല ത്രിഭുവനങ്ങളും സംതൃപ്തമായി. ഇവിടെ എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഭഗവാന് തൃപ്തി വന്നു കഴിഞ്ഞാല് ബാക്കി എല്ലാവർക്കും തൃപ്തിയാവും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഭഗവാനെ നമ്മൾ തൃപ്തിപ്പെടുത്തി കഴിഞ്ഞാൽ ബാക്കി വേറെ ആരെയും തൃപ്തിപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്ന് ഓരോ കാര്യത്തിലും നമ്മളെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഭാവാർത്ഥം: ദുർവാസമുനി കഠിനമായ തപശ്ചര്യകൾക്ക് വിധേയനായി മഹത്തായ വ്രതാനുഷ്ഠാനങ്ങളോടൊപ്പം ധാർമ്മിക തത്വങ്ങൾ പാലിക്കാൻ ദൃഢനിശ്ചയം ചെയ്ത അതിശക്തനായ യോഗിയായ ബ്രാഹ്മണനാണ് ആര്? ദുർവാസമുനി. കഠിനമായ തപശ്ചര്യകൾക്ക് വിധേയനായിട്ടാണെന്ന് ആലോചിക്കണം. ഇനി നിരവധി ചരിത്ര സംഭവങ്ങളുമായി അദ്ദേഹത്തിന്റെ നാമം ബന്ധപ്പെട്ടു കിടക്കുന്നു. മാത്രവുമല്ല മഹായോഗിയായ അദ്ദേഹം മഹാദേവനെ പോലെ ക്ഷിപ്രകോപിയും ക്ഷിപ്രപ്രസാദിയുമാണെന്ന് കാണാം. അദ്ദേഹം സംപ്രീതനായാൽ സേവകന് അത്യധികമായ നന്മയരുളും. പക്ഷെ അസംതൃപ്തനായാൽ ഏറ്റവും വലിയ വിപത്തിനും കാരണമായി തീരും. തന്റെ പിതൃഭവനത്തിൽ എല്ലാ ശ്രേഷ്ഠ ബ്രാഹ്മണന്മാർക്കും സർവ്വവിധ സേവനങ്ങളും അനുഷ്ഠിച്ചിരുന്നത് കുമാരി കുന്തിദേവിയായിരുന്നു.
അവളുടെ ആതിഥ്യോപചാരത്തിൽ സംതൃപ്തനായ ദുർവാസമുനി ഇംഗിതം പോലെ ഏത് ദേവനെയും ആഹ്വാനം ചെയ്യുവാനുള്ള ശക്തി നൽകി അവളെ അനുഗ്രഹിച്ചു. ദുർവാസമുനി മഹാദേവന്റെ അംശ അവതാരമാണെന്ന് അറിവുള്ളതാണ്. മഹാദേവന്റെ അംശാവതാരാണ് ഇത്രേ ദുർവാസമുനി. അതാണ് ദേഷ്യം എന്ന് പറയുന്നത്. ആകയാൽ അദ്ദേഹത്തെ അനായാസേന പ്രസാദിപ്പിക്കാനും കോപിഷ്ഠനാക്കാനും കഴിയും. അദ്ദേഹം മഹാശിവഭക്തനായിരുന്നു. പരമശിവന്റെ നിർദ്ദേശാനുസരണം അദ്ദേഹം 100 വർഷക്കാലം യജ്ഞമനുഷ്ഠിച്ച ശ്വേതകേതു രാജാവിന്റെ പൗരോഹിത്യം സ്വീകരിച്ചു. ചിലപ്പോഴൊക്കെ അദ്ദേഹം ദേവേന്ദ്രന്റെ സ്വർഗലോകത്തിലെ രാജസദസ്സ് സന്ദർശിക്കുക പതിവായിരുന്നു. തന്റെ മഹത്തായ യോഗശക്തികളാൽ ആകാശത്തിലൂടെ സഞ്ചരിക്കാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നു. അങ്ങനെ ആകാശത്തിലൂടെ ബഹുദൂരം സഞ്ചരിച്ച് ഭൗതിക ആകാശത്തിന് അതീതമായ വൈകുണ്ഠ ലോകങ്ങൾ വരെ പോലും അദ്ദേഹം പോയതായി മനസ്സിലാക്കാം. അപ്പൊ വൈകുണ്ഠ ലോകങ്ങൾക്ക് പോലും അവർക്ക് എൻട്രൻസ് ഉണ്ടായിരുന്നു. ശുദ്ധഭക്തനായ മാത്രമാണ് വൈകുണ്ഠ ലോകത്തിലേക്കൊക്കെ എൻട്രി നമുക്ക് കിട്ടുള്ളൂ, അല്ലെ? അപ്പൊ കുമാരന്മാര് ചെന്നപ്പോ എന്താ നടന്നത്? കുമാരന്മാര് വൈകുണ്ഠത്തിൽ ചെന്നപ്പോ എന്താ നടന്നേ? ആരാണ് അവര് തടഞ്ഞത്? ജയവിജയന്മാര്. എന്നിട്ടാണ് അവർക്ക് ശാപം ലഭിക്കുന്നത്, അല്ലെ? എന്നിട്ടാണ് അവർ ഹിരണ്യാക്ഷനൊക്കെ ആയിട്ട് വന്നത്. 3 ജന്മം അസുര ജന്മം എടുക്കാം എന്ന് ഭഗവാനോട് പറഞ്ഞിട്ടാണ് അവർ വരുന്നത്, അല്ലെ? അതാണ് കഥ. അപ്പോ അതാണ് വൈകുണ്ഠത്തില് ദുർവാസ മുനിക്ക് പ്രവേശനം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ശുദ്ധഭക്തനാണ് എന്നർത്ഥം. ലോക ചക്രവർത്തിയും മഹാഭക്തനുമായിരുന്ന അംബരീഷ് മഹാരാജാവുമായി കലഹിച്ച കാലത്ത് സുദീർഘമായ ഈ ദൂരങ്ങളൊക്കെ അദ്ദേഹം 1 വർഷത്തിനുള്ളിൽ സഞ്ചരിക്കുകയുണ്ടായി. അതാണ് ആ സുദർശന ചക്രത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് എല്ലായിടത്തേക്കും പോയിട്ടുണ്ടായത് ദുർവാസ മഹർഷി, അല്ലെ? അദ്ദേഹത്തിന് 10,000-ഓളം ശിഷ്യനുണ്ടായിരുന്നു. വലിയ ക്ഷത്രിയ രാജാക്കന്മാരുടെ കൊട്ടാരങ്ങൾ അതിഥിയായി സന്ദർശിക്കുമ്പോഴൊക്കെ അദ്ദേഹത്തെ നിരവധി ശിഷ്യന്മാരും അനുഗമിക്കുക പതിവായിരുന്നു. ഒരിക്കൽ അദ്ദേഹം മഹാരാജാവ് യുധിഷ്ഠിരന്റെ പിതൃസഹോദരപുത്രനും ശത്രുവുമായ ദുര്യോധനന്റെ കൊട്ടാരം സന്ദർശിച്ചു. ബ്രാഹ്മണനായ അദ്ദേഹത്തെ എല്ലാ പ്രകാരത്തിലും സന്തുഷ്ടനാക്കാൻ തക്ക ബുദ്ധിശാലിയായിരുന്നു ദുര്യോധനൻ. അപ്രകാരം ദുർവാസ മഹർഷി ദുര്യോധനന് എന്തെങ്കിലും അനുഗ്രഹം നൽകാൻ ആഗ്രഹിച്ചു. ദുർവാസാവിന്റെ യോഗശക്തികളെ കുറിച്ചും യോഗിയും ബ്രാഹ്മണനുമായ അദ്ദേഹം അസംതൃപ്തനായാൽ ഉണ്ടാകാവുന്ന നാശത്തെക്കുറിച്ചും ദുര്യോധനന് അറിവുണ്ടായിരുന്നു. എല്ലാവർക്കും പേടിയാണ്, അല്ലെ? ആകയാൽ തന്റെ പിതൃ സഹോദരപുത്രന്മാരും വൈരികളുമായ പാണ്ഡവരുടെ മേലുള്ള രോഷം പ്രകടിപ്പിക്കുവാൻ ഈ ബ്രാഹ്മണനെ നിയോഗിക്കാമെന്ന് ദുര്യോധനൻ പദ്ധതിയിട്ടു. ഋഷി എന്തെങ്കിലും അനുഗ്രഹം നൽകാൻ ആഗ്രഹിച്ചപ്പോൾ തന്റെ പിതൃ സഹോദരപുത്രന്മാരിൽ അഗ്രജനും പ്രമുഖനുമായ യുധിഷ്ഠിര മഹാരാജാവിന്റെ ഭവനം സന്ദർശിക്കുവാൻ ദുര്യോധനൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. പക്ഷേ യുധിഷ്ഠിരൻ തന്റെ രാജ്ഞിയായ ദ്രൗപദിയോടൊപ്പം ഭോജനം പൂർത്തിയാക്കിയ ശേഷം അദ്ദേഹത്തിന്റെ പക്കൽ ചെല്ലുവാൻ ദുര്യോധനൻ അപേക്ഷിച്ചു. മുമ്പേ തന്നെ പ്ലാനാണ്, ഒന്ന് ആലോചിച്ച് നോക്കിക്കോളൂ കേട്ടോ. അതായത് ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് അവിടെ പോകാൻ പാടുള്ളൂ എന്ന് പറയുകയാണ്. ദ്രൗപദിയുടെ ഭക്ഷണം കഴിഞ്ഞ ശേഷം ഇത്രയും ബൃഹത്തായ ഒരു ബ്രാഹ്മണ അതിഥിഗണങ്ങളെ സത്കരിക്കുക എന്നത് മഹാരാജാവ് യുധിഷ്ഠിരന് അസാധ്യമായ കാര്യമാണെന്ന് ദുര്യോധനന് അറിയാമായിരുന്നു. അങ്ങനെ ഋഷി വൃത്തനാവുകയും യുധിഷ്ഠിര മഹാരാജാവിന് എന്തെങ്കിലും ക്ലേശങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. ഇതായിരുന്നു ദുര്യോധനന്റെ പദ്ധതി. ഈ അഭ്യർത്ഥന മാനിച്ച ദുർവാസ മുനി ദുര്യോധനന്റെ പദ്ധതി അനുസരിച്ച് രാജഭൃഷ്ടനായിരുന്ന യുധിഷ്ഠിര രാജാവിനെ അദ്ദേഹത്തിന്റെയും ദ്രൗപദിയുടെയും ഭോജനം കഴിഞ്ഞ ശേഷം സമീപിച്ചു. എന്തായാലും അയാളെ ദുര്യോധനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടാണല്ലോ ദുർവാസ അത് പറഞ്ഞ പോലെ തന്നെ ചെയ്തു. യുധിഷ്ഠിര മഹാരാജാവിന്റെ വാതിൽക്കൽ ആഗതനായ അദ്ദേഹത്തെ ഉടനെ യഥോചിതം സ്വീകരിച്ച ശേഷം മധ്യാഹ്ന വേളയിലെ ധർമാനുഷ്ഠാനങ്ങൾ നദിയിൽ ചെന്ന് പൂർത്തിയാക്കി വരുവാൻ രാജാവ് അദ്ദേഹത്തോട് അഭ്യർത്ഥിച്ചു. ആ സമയത്തിനുള്ളിൽ ഭോജനം തയ്യാറായിരിക്കുമെന്നും അറിയിച്ചു. യുധിഷ്ഠിര മഹാരാജാവും പറഞ്ഞു എന്തെന്ന്, ഭോജനം റെഡി ആയിരിക്കും. ദുർവാസ മുനി തന്റെ ബൃഹത്തായ ശിഷ്യഗണങ്ങളോടൊപ്പം സ്നാനം ചെയ്യാനായി നദിയിലേക്ക് തിരിച്ചു. യുധിഷ്ഠിര മഹാരാജാവാകട്ടെ അതിഥികളെ കുറിച്ച് അത്യന്തം ആകുലതയിലായിരുന്നു. ദ്രൗപദി ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് വരെ എത്രയധികം അതിഥികൾക്കും ഭോജനം നൽകി സൽക്കരിക്കാൻ കഴിയുമായിരുന്നു. എന്നാൽ ദുര്യോധനന്റെ പദ്ധതിയാൽ ദ്രൗപദി ആഹാരം കഴിച്ചതിന് ശേഷമാണ് ഋഷി ആഗതനായത്. അപ്പൊ ഇനി ഇത് വന്നു കഴിഞ്ഞിട്ട് ഇനി അടുത്ത ക്ലാസ്സിൽ എടുക്കാം കേട്ടോ, സമയമില്ല. നമ്മൾക്ക് അതിന്റെ ബാക്കി നാളെ കണ്ടിന്യൂ ചെയ്യാം. കഥ എല്ലാവർക്കും അറിയുന്ന കഥയാണ്. ഇപ്പൊ ഇതിന്റെ കഥ ബാക്കിയുള്ളത് ഹരേ കൃഷ്ണ വാഞ്ചാ കൽപ്പതരുക്ഷിപ്ത കൃപാ സിന്ധുപ്രിയ വജ പരിധാന പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദ കി ജയ, പ്രപാദി കി ജയ, ഗുരു മഹാരാജ് കി ജയ, ഗൗര പ്രേമാനന്ദേ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. ഹരേ